എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. ഇതൊരു ചെയ്യാത്ത ടൈപ്പ് ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഗൈസ്. അപ്പോൾ എനിക്ക് കിട്ടി എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടത്. അന്ന് എനിക്കൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു എങ്ങനത്തെ വീഡിയോ കിട്ടുന്നത്. അപ്പം എനിക്ക് സാധനം എനിക്ക് കിട്ടി. സാധനം എനിക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ട് മേടിച്ചു. ഓക്കെ, അപ്പോൾ ഓർഡർ ചെയ്ത് മേടിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ. ഇറ്റ്സ് അൺബോക്സിങ് വീഡിയോ. അപ്പം അൺബോക്സ് ചെയ്യാൻ പോകുന്ന ഒരു ഇയർഫോണാണ്. ഓക്കെ, ഇയർഫോൺ ബോട്ടിൻ്റെ ഒരു ഇയർഫോണാണ് ഗൈസ്. അപ്പം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പം അതിൻ്റെ കുറച്ച് കാണാൻ ഞാൻ നല്ല സെക്യൂറായിട്ട് തന്നെ അൺബോക്സ് ചെയ്തു. ഞാനല്ല, വന്നവിടെ അമ്മയാണ് അൺബോക്സ് ചെയ്ത് പറിച്ച് സാനിറ്റൈസ് ചെയ്തിട്ട് എനിക്ക് എന്നെ കാണിക്കാണ്ട് ഇയർഫോൺ അവിടെ മാറ്റി വെച്ചു. അപ്പോൾ 4 ദിവസം വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ബോക്സിലായതുകൊണ്ട് കേസ് അപ്പം ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം 4 ദിവസം കഴിഞ്ഞിട്ട് അമ്മ എന്നെ ആ ഇയർഫോൺ പാക്ക് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു സെലോ ടേപ്പ് വെച്ചിട്ടാണ് ക്ലോസ് ചെയ്തത്. അപ്പം ഗൈസ് അപ്പം വന്നോടെ അൺബോക്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിന് മണ്ടത്തരാണെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ സോറി ഗൈസ്, എനിക്ക് ഇത് ചെയ്യാനൊന്നും പറ്റില്ല. അൺബോക്സിങ് വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാനിത് കണ്ടിട്ടില്ല എൻ്റെ ഉള്ളിൽ തന്നെ, അതുകൊണ്ടാണ് ഞാൻ അൺബോക്സിംഗ് എന്ന് പറയുന്നത് ഗൈസ്. അപ്പം ഞാനൊരു ഒട്ടിച്ചാണ്, അമ്മ ഒട്ടിച്ച് തന്നെയാണ്. അപ്പം നിങ്ങളതൊന്ന് എടുക്കുകയെന്ന് വെച്ചാൽ ഈ സമയത്ത് ഞാൻ ചെയ്യാൻ പാടില്ലാന്ന് ശരിക്കുള്ളൊരു കാര്യം. ഇങ്ങനെ വന്നാടോടെ തരാൻ സാനിറ്റൈസ് ചെയ്തിട്ടാണെങ്കിലും സെക്യൂറായിട്ടാണ് നമ്മൾ ഈ അൺബോക്സ് ചെയ്യുന്നത് ഗൈസ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് പറയണ്ട, എല്ലാ വീഡിയോയിൽ പറയുന്ന പോലെ ഗോ ആൻഡ് വാച്ച് ആർ ഇൻട്രോ. ഇതാണ് എനിക്ക് ഫ്ലിപ്കാർട്ട് അയച്ചെന്ന ബോക്സ്. അയച്ചെന്ന ബോക്സ് അല്ല, ഓർഡർ ചെയ്ത് കിട്ടിയ ബോക്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും, ഇവിടെ കാണാൻ പറ്റും. നേരത്തെ തന്നെ സെൽ ടൈപ്പ് ഇട്ടിട്ട് ഞാൻ അമ്മ ഒട്ടിച്ച് തന്നെയാണ്, ഒട്ടിച്ചാണ് 2 സൈഡിൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് സ്ഥലത്ത് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് അപ്പം ഒന്നൊരു ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ടെസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് സാധാരണ ഫോൺ. അപ്പം റെക്കോർഡ് ചെയ്യുമ്പോൾ പാട്ടിന് നമ്മൾ ശബ്ദം നമുക്ക് കേൾക്കുന്നുണ്ട്. അത് വേറെ ഇങ്ങനെ കഴിയുന്ന പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും ആ സാധനം. അപ്പം ഈ ബോക്സ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ട് അതിനുള്ള എന്തെല്ലാം അല്ലേ രസമുണ്ടോ, ഏതാ കളർ തന്നെ ഓക്കെ. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടെ മുറിയാം. ഓക്കെ, ഒരു സൈഡ് മുറിച്ച് കൂടാൻ പറ്റും. ഇവിടുന്ന് ഒട്ടിച്ചുകൊണ്ട് കുറച്ചും കൂടി അത് ഞാൻ കാണിച്ചു. ഇവിടുന്ന് ഒട്ടിച്ചുകൊണ്ട് കുറച്ചും സിമ്പിളാണ് മുറിക്കാൻ. സിമ്പിളല്ല, കുറച്ച് രസം. ഇതിലേക്കെല്ലാം മുറിച്ചിട്ടുണ്ട്. ഓക്കെ, കാണുന്നുണ്ടോ പിന്നെ ക്യാമറ കാണുന്നുണ്ടോ ചെയ്യുന്നു കാണിച്ചു തരുന്നു. ബോക്സ് ഓപ്പൺ ആയിരിക്കും, നമ്മൾ ബോക്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ലെറ്റ്സ് ലുക്ക്. ആദ്യമേ നമുക്ക് എന്തായിട്ട് നോക്കാം. ഞാൻ തന്നെ ചെറിയ പാക്കറ്റ് നമുക്ക് കിട്ടിയാണ്. അപ്പോൾ പാക്കറ്റ് ഈ സാധനമാണ്. ഇതില്ലേ എന്താ പറയുക, ബഡ്സ് നമുക്ക് ചീത്തരുന്നുണ്ട്. 4 എക്സ്ട്രാ പാക്സ് നമുക്ക് തരുന്നുണ്ട്. നമുക്ക് കാണാൻ 4 എക്സ്ട്രാ പാക്സ് നമുക്ക് ഒരു തരുന്നുണ്ട്. അപ്പം ഈ ഒരു ആപ്പിന് ഇത് കളർ വെച്ചാൽ ചോപ്പ് തന്നെയാണ് ഞാൻ ഓർഡർ ചെയ്തത്, അതുകൊണ്ടാണ് ഇതിന് ചോപ്പ് വരുന്നത്. ഓക്കെ, 4 എക്സ്ട്രാ ഓർഡർ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആടെ മാറ്റി വെക്കാൻ. അപ്പോൾ അടുത്ത ലെറ്റ്സ് ഗോ. എന്താണ് പേപ്പർ, ഇതെന്താണ്? ഓഫ്, ബോട്ടിൻ്റെ എക്യുപ്മെൻറ്റ്സ് ആണ്. ക്യാമറയിൽ കൊള്ളുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കൊള്ളുന്നാൽ തന്നെ അടുപ്പിച്ചാണ്. ആദ്യത്തെ നമുക്കൊരു വാച്ച്, ബോട്ട്, സ്പീക്കർ, ആൾക്കാർ, സ്പീക്കർ, അത് ചെന്നൈ സൂപ്പർ കിങ്സ്. ഇപ്പുറത്തെന്താണ്? ഇപ്പുറത്തെ മുംബൈ ഇന്ത്യൻസ് ആണ്. ഓക്കെ, ഇപ്പുറത്തെ വേറെ ഫോട്ടോ ആണ്. മുംബൈ ഇന്ത്യൻസ് ആണ്. പന്ത്, ചിക്കൻ ധാവാൻ ഫോക്കസ് ആണ്. ബൂംബ്ര വാച്ച് ഇടുന്നുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് വാച്ചൊന്നും ഇടുന്നാവുന്നില്ല. ആണെന്ന് കഴിക്കുന്നത്. ഇത് കാണുന്നുണ്ടല്ലോ, മോൻ കഴിക്കാൻ കുഴപ്പമില്ല. അതാണ് സ്റ്റിക്കറല്ല, ഒരു പേപ്പറാണ്. ഇവരെല്ലാം ഉപയോഗിക്കുന്നുണ്ട് കാണിക്കുന്നില്ല. നമ്മൾ മടക്കി വെക്കുന്നത് മടക്കാം അടക്കട്ടെ. അടുത്ത അയ്യോ പോയാ ഇല്ല, അത് രസമാണ്. ഓക്കെ, അടുത്ത വേറെ പേപ്പർ ഓഫ്, വാറണ്ടി പേപ്പർ. ഫോക്കസ് ആകും. വാറണ്ടി
വാറണ്ടി അല്ലേ? യെസ്, 1 ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട് ഈ ബോട്ടിൻ്റെ. അതാണ് ചിത്ര. അപ്പം ഇനി ഞാൻ കാണും ഗൈസ്. അപ്പം അടുത്ത് നോക്കാം. ഗൈസ് ഇതാണ് നമ്മളെ ബോട്ടിൻ്റെ സാധനം. ഓക്കെ, ഇതാണ്. ഇതാണ് ഇതാ ഇവിടെ കാണാം നമ്മളെ ബോട്ട്. യെസ്, കളർ രസമുണ്ടോ? ചോപ്പ് കളറാണ്, ചോപ്പ് കളർ. എനിക്ക് എല്ലാവർക്കും ബ്ലാക്ക് വൈറ്റ് പിങ്ക് എല്ലായിരുന്നു. പക്ഷേ ബ്ലാക്കും വൈറ്റും കുറേ അടുത്തല്ല ഞാൻ ചോപ്പ് മേടിച്ചു. ഓക്കെ, ഇൻസ്റ്റാഗ്രാം കേട്ടോ, പോയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാം. Instagram.com bot super extra bass, 1 button microphone, 1 hand speak up and അമർത്തിയാൽ എന്താണെന്നായിരിക്കും. ഇപ്പം നമുക്ക് എന്തായാലും നമുക്കിത് പുറത്തേക്ക് ഇടണ്ടേ? ഇത് പുറത്തേക്ക് ഇടാം. ഓക്കെ, ഇതാ പുറത്തെത്തിയിരിക്കണോ? ഗൈസ് ഇത് പെട്ടിയിലൊന്നുമില്ല. ഇതാണ്. അയ്യോ പ്ലാസ്റ്റിക്. മറ്റേ കൈസപ്പ്. ഇതാണ് നമ്മളെ ഇന്നത്തെ അൺബോക്സിങ് വീഡിയോൻ്റെ മെയിൻ കാര്യം. ഇയർഫോൺ ഗൈസ്, ഇയർഫോൺ. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ഞാൻ ആരെങ്കിലും ചെയ്യുന്നതായിരിക്കും. അത് ഇപ്പം എന്തായാലും ഇല്ല. ഇതാണ് സ്റ്റോപ്പർ. കൂർപ്പനുണ്ട്, കൂർപ്പ് 2 സൈഡും കൂർപ്പുണ്ട്. കുറേ ലോങ് വയറാണ് കേട്ടോ. കുറേ ചുരുട്ടി വെച്ചിട്ടുണ്ട്, ലോങ് വയറാണ്. ഓക്കെ, എന്താണ് ശരി പറഞ്ഞത്? വാട്ട് സ്പീക്കർ. ഇതാണ് നമ്മൾ എന്നിട്ട് കാണുക. നമ്മുടെ ഇയർഫോൺ വേറെ എന്താ വെട്ടിക്കാത്തല്ല, വെട്ടിക്കാത്തൊന്നുമില്ല ഗൈസ്, വെട്ടിക്കാത്തൊന്നുമില്ല. ആകട്ടെ, പൊളിയല്ലേ? രസമുണ്ട്. അയ്യോ ഒരു ടെസ്റ്റിംഗ് വീഡിയോ നിങ്ങൾക്ക് ചെയ്യുമെന്ന് കുറവില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക. കമൻറ്റ് ഇടാൻ ഇതെല്ലാം പൊളി തരുന്നതായിരിക്കും നമ്മൾ. ഓക്കെ, അപ്പോൾ വേറെ എന്താണെന്ന് പറയേണ്ടത്, നമ്മളെ 70 സബ്സ്ക്രൈബേഴ്സ് ഹിറ്റാകാൻ പോകുന്നതാണ്. 69 തോന്നുന്നു ഇപ്പം. അപ്പം ആരും ഈ വീഡിയോ പുതിയതാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് 70 ഒക്കെ റോഡ് ടു 100 ആണ്. 100 സബ്സ്ക്രൈബേഴ്സാണ് ഈ വീഡിയോൻ്റെ ഒരു ഇതൊക്കെ തോന്നുന്നു. റോഡ് ടു 100 സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ഇതായിരിക്കും. നമ്മൾ അടുത്ത വീഡിയോ കുറച്ചും കൂടി സ്പെഷ്യൽ വീഡിയോ ആയിരിക്കും. അത് എൻ്റെ അടുത്ത് ഒരാൾക്ക് ചോദിച്ചൊരു വീഡിയോ ആണ്. അത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞൊരു വീഡിയോ ആയിരിക്കും. അതായത് നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഗൈസ് വെയിറ്റ് ഫോർ ഇറ്റ് ഗൈസ്. അപ്പം അതായത് ഓർക്കട്ടെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ഇടുക, ഞാൻ പറഞ്ഞ സാധനങ്ങളൊന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, റോഡ് ടു 100K മറക്കരുത്. അക്കൗണ്ടെല്ലാം ഉണ്ടാക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൂടി. ഓക്കെ, അപ്പം പറഞ്ഞ പോലെ കുറച്ചും കൂടി സ്പെഷ്യൽ വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും ഇതേപോലത്തെ. അപ്പം അതുവരെ